നമസ്കാരം. ഈ ലോക്ക്ഡൗൺ കാലത്ത് ഇന്ത്യയിലും വിദേശത്തും വസിക്കുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ സാധാരണ ദൈനംദിന പ്രവർത്തികളെയും ചില രസകരമായ പ്രവർത്തികളെയും കോർത്തിണക്കിയ ഒരു വീഡിയോയാണ് ഞങ്ങൾ ഈ ലോക്ക്ഡൗൺ ഡേയ്സ് മുഖേന സൃഷ്ടിക്കാൻ ശ്രമിച്ചത്. ആയതിനാൽ ഒരു ഷോർട്ട് ഫിലിം കാണുന്നത് പോലുള്ള അനുഭവം ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ പ്രേക്ഷകർക്ക് തോന്നണമെന്നില്ല. അതുകൊണ്ട് തന്നെ ന്യൂനതകൾ മനസ്സിലാക്കി ഈ വീഡിയോയ്ക്ക് നിങ്ങളുടെ പ്രോത്സാഹനവും വിലയേറിയ അഭിപ്രായങ്ങളും വിമർശനങ്ങളും പ്രതീക്ഷിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം. मेरे प्यारे देशवासियों, मैं आज एक बार फिर कोरोना वैश्विक महामारी पर बात करने के लिए आपके बीच आया हूं। आप कोरोना वैश्विक महामारी उस पर पूरी दुनिया की स्थिति को समाचारों के माध्यम से सुन भी रहे हैं और देख भी रहे हैं। ध्यान से सुनिए, आपको बचाने के लिए, आपके परिवार को बचाने के लिए आज रात 12 बजे से पूरे देश में आज रात 12 बजे से संपूर्ण लॉकडाउन होने जा रहा है।
सुप्रजा राम पूर्वा संध्या प्रवर्तते उत्तिष्ठ नरशार्दूल कर्तव्यं दैवमान्धिकम् कौसल्या सुप्रजा राम पूर्वा संध्या प्रवर्तते उत्तिष्ठ नरशार्दूल कर्तव्यं दैवमान्धिकम् उत्तिष्ठ उत्तिष्ठ गोविंद उत्तिष्ठ गरुडध्वज उत्तिष्ठ कमलाकांता त्रैलोक्यं मंगलं कुरु वक्षो विहारिणी मनोहर दिव्य मूर्ते श्री स्वामी निश्रित जन प्रिय दान शीले श्री वेंकटेश दैते तव सुप्रभातम् पाटी अम्मा एन्रळिक्काद उयिरिल्लये अम्मावै वणंगाद उयर्विल्लये अम्मा என்ன தெரியறதா உங்களோட இன்னுமே வந்திருக்கேன் ஓடோடு உங்களை எல்லாம் பாக்கணும்னு ஆவலா வந்திருக்கேன் எல்லாரும் சௌக்கியம் தானே லலிதா கேசவன் பத்மா கண்ணன் மோகன் எல்லாரும் சௌக்கியம் தானே தெரியுதா இல்ல கண்ணா தங்கை மங்களம் எப்படி இருக்கா கொரோனா வியாதி ஆரோக்கியம் வெளியில இறங்க முடியல சொல்லலாம் அது உண்மையா அதெல்லாம் பார்த்து பார்க்க அதை பார்த்து கேட்கலான்னு ஓடி வந்தேன் இந்த கொரோனா வியாதி இல்லாம மாறி எல்லோரும் சந்தோஷமாக சேர்ந்து வாழணும் அதுக்காக நமக்கு லைக்க தீபத்தை ஏற்றல தை பிறந்தால் வழி பிறக்கும் கொந்தே கொந்தே கொந்தேமா பாட்டிட்டு கொஞ்சம் வரையா என்ன பாட்டி கூப்பிட்டலா பாட்டியோட எல்லா குட்டியும் வந்துட்டியா படிச்சுட்டு இருந்தியோ உடனே ஆமாம் பாட்டி படிச்சுட்டு இருந்தேன் ஏன் கூப்பிட்டல் போதே அக்கா பக்கத்துலாம் கொரோனா கொரோனா என்னமோ வச்சுக்கிறா இவங்க அம்மையை கூப்பிடு பாட்டி கொரோனா தான் என்னது சொல்லித்தரே சொல்லு உங்க அம்மா என்ன கூப்பிட்டா சத்தத்துக்கு என்ன இருக்க மாட்டேங்கிறா அம்மா வேலையா இருக்க போல இருக்கு அப்புறமா வர சொல்றேன் பாட்டி ஆனாலும் உங்க அம்மா சைடுதானே பேசுவாய் இப்ப என்னாலே போயிட்டா காலையில நான் கோயிலு போலான்னு இறங்கினப்போ எங்கேயும் போகண்டா இருந்த இடத்தோட்டு நகரப்படா இல்லட்டா என்ன கேட்கறான்னு அவ்வளவு கூப்பிடுங்கிறேன் அதுக்கா கூப்பிட்டாள் பாட்டி அதை நானே சொல்லித்தரேனே அம்மா எந்துக்கு இப்ப கொரோனாங்கிறது ஒரு பெரிய வியாதி வந்திருக்கு அப்போ வீடை விட்டு யாரும் வெளியில போகப்படாதுன்னு நியூஸ்ல எல்லாம் சொல்றா அதுதான் அம்மா சொன்னா கோவிலுக்கு ஒன்றும் இப்போ போகண்டான்னு ஓ அப்படியா போந்தே அப்ப இந்த வியாதி கழியாம வெளியில போக முடியாதோ ஓஹோ சரி என்ன பண்றது அதுலேயே இருப்போம் பாவானே நாராயணா ஆமா பாட்டி போந்தே பாட்டி சொன்னாலாம் நீ அம்மகிட்ட சொல்ல வேண்டாட்டியா என்ன பண்ணுறது இந்த வயசுலேயும் பயந்துதான் இருக்க வேண்டியிருக்கு பொண்ணே ஒரு காரியம் பண்ணேன் சொந்தக்கார எல்லாம் ஃபோன் பண்ணி கூப்பிட்டுத்தாயேன் எனக்கானா எல்லாரையும் பார்க்கணும் போல இருக்கு கொஞ்சம் ஃபோன் பண்ணி தரையா ஓகே பாட்டி அப்போ நான் போய் ஃபோன் எடுத்துகிட்டு வரேன் Thank you.
சின்ன சின்ன கண்ணனுக்கு என்னதான் புன்னகையோ, கண்ணிலிருந்து தாமதையோ, கண்ணம் இன்னும் என்ன கண்ணா. சின்ன சின்ன கண்ணனுக்கு என்னதான் புன்னகையோ, கண்ணிலிருந்து தாமதையோ, கண்ணம் இன்னும் என்ன கண்ணா. சின்ன சின்ன கண்ணனுக்கு என்னதான் புன்னகையோ. விளையாட ஏது நேரமா, விளையாட ஏது நேரமா, உன்வினையாலே படும்பாடு தன்னை சொல்ல வரும்போது, விளையாட இது நேரமா. கண்ணே கலைமானே, கண்ணி மயிலென கண்டேனுனை நானே, அந்தி பகலுனை நான் பார்க்கிறேன், வசந்த காலம் வருமா, நிலை மாறுமோ, வைகை பெருகி வருமோ, குறை துளசிக்கருநுள்ளி எடுத்து கண்ணன் அது மாலைக்காய், பொட்டாத்த நூலில் கட்டி என்னென்னும் சாத்தாம் யான். துளசிக்கருநுள்ளி எடுத்து கண்ணன் ஒரு மாலைக்காய், பொட்டாத்த நூலில் கட்டி சாத்தாம் யான் என்னென்னும். தேவதேவோத்தம தீன சம்ரக்ஷக, தேவதேவோத்தம தீன சம்ரக்ஷக, தேவாதிதேவ தயாமயாயமெங்கும் தன்னாலே யாரி போக மாயமென்ன, பொன்மானே பொன்மானே. என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும், முந்தன் மேனி தாங்காது செந்தேனே. மல்லோடும் நீரா ഓഫീസാണാലും അതിലാണാലും നെയ്ബർഹുഡിലാണാലും ഇന്ററാക്ഷൻസ് നിറയെ നമുക്ക് ആവശ്യം. സോ ദ ഡേ ടു ഡേ ലൈഫിലുള്ള ഫേസ് ടു ഫേസ് എൻകൗണ്ടേഴ്സിൽ കമ്മ്യൂണിക്കേഷൻ നമ്മൾ യൂസ് പണ്ടുമ്പോൾ അതിൽ രണ്ട് ടൈപ്പ് ഉണ്ട് ജനറലി. ഒന്ന് വെർബൽ, ഇന്നൊന്ന് നോൺ വെർബൽ. Thank you.
ഹലോ, ഹായ് എവരിവൺ. ഞാൻ ഉമാ നട്രാജ്. ലോക്ക്ഡൗൺ പീരീഡിൽ നമ്മൾ എന്നെല്ലാം പണിനോങ്കിറത് ഷെയർ പണ്ടതുക്കാകും ഇത് വോയിസ് റെക്കോർഡ് പണ്ടേന്. ലോക്ക്ഡൗൺ ടൈം പീരീഡുക്ക് മിന്നാല് ഞാൻ വന്ന് രൊമ്പ ബിസിയായിരുന്നേൻ. സ്കൂൾ പോയിട്ട് വരുവേൻ, ദെൻ വീണ ട്യൂഷൻ ഇരിക്കും, ഫിസിക്സ് ട്യൂഷൻ ഇരിക്കും, ദെൻ വീണ കച്ചേരികൾ, റിസോർട്ട് പ്രോഗ്രാംസ്, അപ്പം എപ്പോഴും എപ്പോഴുമേ ബിസിയാ ഇരിപ്പേൻ. സോ ഇന്ന ടൈം വന്നാൽ കൊഞ്ചം റിലാക്സ്ഡാ ഇരിക്കേൻ. അപ്പം ഏതാവും ഫ്രൂട്ട്ഫുള്ളാ പണണം, എൻഗേജ് പണണുങ്കറതുക്കാക ഡെയിലി വീണ പ്രാക്ടീസ് പണുവേൻ. ഒരു ഹാഫ് ആൻ അവറാത് വീണ പ്രാക്ടീസ് പണുവേൻ. അതുക്ക് മോട്ടിവേഷൻ വന്ന് എന്നോട് കസിൻ കല ആലുവായിരിക്ക, അവൾ വന്ന് ഡെയിലി ഒന്നോ രണ്ടോ പാട്ട് എനിക്ക് റെക്കോർഡ് പണി അനുപ്പണം അപ്പിന്ന് റിക്വസ്റ്റ് പണിനാ. സോ അന്ത കെയർ ഓഫിൽ ഞാൻ വന്ന് ഡെയിലി വീണ പ്രാക്ടീസ് പണ്ടേ. അതുക്കപ്പുറം ലളിതാ സഹസ്രനാമം ജപിക്കറേൻ. ഡെയിലി റൊട്ടീൻ ചമയൽ ചാപ്പാട്. അത് തവര കൊഞ്ചം റെസിപ്പിയെല്ലാം ട്രൈ പണിനേ, എസ്പെഷ്യലി സ്വീറ്റ്സ്. ഏന്നാ എനിക്ക് സ്വീറ്റ്സ് ரொம்ப പിടിക്കും, ഇവർക്കും സ്വീറ്റ്സ് ரொம்ப ഇഷ്ടം തന്നെ. സോ കൊഞ്ചം സ്വീറ്റ്സ് ട്രൈ പണലാംങ്കറതുക്കാക ആദ്യം ബോളി പണിനേ, ട്രൈ പണിനേ. അപ്പുറം സ്വീറ്റ് പുട്ട് ഉണ്ടാക്കിനേൻ. പിന്നെ നേറ്റിക്ക് ലഡു പണിനേൻ. പിന്നെ കുഴക്കട്ടെ, സ്വീറ്റ് കുഴക്കട്ടെ. അപ്പം ഒരു അഞ്ചാറ് സ്വീറ്റ്സ് എല്ലാം പണിനേ, നന്നാ വന്നതെല്ലാം. ഏന്നാ സ്വീറ്റ് പുട്ടുക്കെല്ലാം കൊഞ്ചം ടൈം എടുത്ത് ചെയ്യണം. സോ നിറയെ ടൈം ഇരുന്നതിനാൽ അത് നന്നാ വന്നത്. ദെൻ ഈവനിങ്ങിൽ കൊഞ്ചം ഹാഫ് ആൻ അവർ ടെറസിലെ വാക്ക് പണുവും. പിന്നെ ഞാനീ വരുമ്പോൾ കൊഞ്ചം ചീട്ട് വിളയാടുവും, റമ്മി കാർഡ്സിലെ വിളയാടുവും. പിന്നെ വന്ന് എതിർ വീട്ടിലെ ഒരു കപ്പിൾ ഇരിക്കുക, അവളും ഞങ്ങളുമാ ക്യാരം ബോർഡ് ഒരു രാത്രി 9 AM ഒരു 12 PM വരെ ക്യാരം ബോർഡ് ഗെയിംസ് വിളയാടുവും. അതുക്കപ്പുറം മെയിനാണ് ഞാനൊരു കാര്യം പണിയേൻ, കൊഞ്ചം പ്രൊഡക്റ്റീവാ എനിക്ക് സാറ്റിസ്ഫൈഡാ ഒരു കാര്യം പണിനേങ്കത് വന്ന് എന്നോട് നെയ്ബർ വന്ന് ഒരു പയ്യൻ ഇരിക്കാൻ 7th class മുടിച്ച് ഇനി 8th class പോകാറ് അപ്പ വന്ന് ഈയിടെ തവറി പോയിട്ട്. സോ അവനക്ക് വന്ന് പഠിത്തം കൊഞ്ചം വീക്ക് താൻ, സ്റ്റേറ്റ് സിലബസിൽ പഠിക്കാൻ. സോ എപ്പോഴോ ചാടിച്ചാടി 8th class എത്തിയാച്ച്. അവനക്ക് മലയാളം ചുത്തമാ തരിയാത്, വാശിക്കവും തരിയാതെ എഴുതവും തരിയാതെ. അവനക്ക് കായ്ക്ക കായ്ക്ക നാലേന്ന് ഞാൻ ചൊല്ലിക്കൊടുത്തേ. സോ അത് ഞാനൊരു ചലഞ്ചായി ഏറ്റുണ്ട്. ഒരു 10-25 days അവനെ ഞാൻ ഡെയിലി പ്രാക്ടീസ് പണി വെക്കറേൻ. നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഇരിക്ക് മലയാളം. ബേസിക് ലെറ്റേഴ്സിലിരുന്ന് വേർഡ്സിലിരുന്ന് എന്നെല്ലാം ചില്ലക്ഷരങ്ങളുണ്ടോ, എന്നെല്ലാം സിമ്പൽസ് ഉണ്ടോ, അതെല്ലാം ചൊല്ലിക്കൊടുത്തു. രൊമ്പ കഷ്ടപ്പെട്ട് അവനിപ്പോൾ ഒരുമാതിരി വാശിക്ക വെച്ചിരിക്കേൻ. ഡെയിലി ന്യൂസ് പേപ്പർ വായിക്കി ചൊല്ലുവേൻ, ഡെയിലി ഒരു പേജ് ന്യൂസ് പേപ്പറിലെന്ത് എഴുതിൻ്റെ വരെ ചൊല്ലുവേൻ, കോപ്പി റൈറ്റിംഗ് പറഞ്ഞ ചൊല്ലുവേൻ. സോ അപ്പം ഇപ്പടി അവൻ കൊഞ്ചം ഇമ്പ്രൂവ്മെൻ്റ് ഇരിക്കു. സോ അത് എനിക്ക് രൊമ്പ സാറ്റിസ്ഫാക്ഷൻ. ഞാൻ അതൊക്കെ പ്രൊഡക്റ്റീവാ ചെയ്തൊരു കാര്യം വെറുതെ ഇത് സാറ്റിസ്ഫൈഡായിരിക്കു. ദെൻ ബാക്കിയെല്ലാം നോർമലാ പോയിട്ട് ഇരിക്കു. സോ താങ്ക് യു, വിഷ് യു ഓൾ എ ഹെൽത്തി സ്റ്റേ. അതിൻ്റെ എല്ലാവർക്കും നല്ല ഇയറായിരിക്കട്ടും. വേഗം ഇത് കോവിഡ് ഭീഷണിയെല്ലാം പോയി എല്ലാവരും നല്ല നോർമൽ റൊട്ടീനൊക്കെ വന്ന് ഹെൽത്തിയായി ഇരിക്കുന്നത് വിൽ പ്രേ ടു ഗോഡ്. ഗോഡ് ബ്ലെസ് അസ് ഓൾ. താങ്ക് യു. ஸ்பெஷல் லஞ்ச் கொரோனா வைரஸ் அங்கங்க கொரோனா வைரஸ்லாம் தெரியுது பார். Thank you.
Thank you.
ഒരുമിക്കണം നാം ഇനിയുള്ള നാളുകളിൽ ഈ അറിവ് ശാശ്വതമായിരിക്കുവാൻ പഠിക്കണം നാം ഇനിയുള്ള നാളുകളിൽ ഈ അറിവ് ശാശ്വതമായിരിക്കുവാൻ കാലം വരുമോ നിലയി മാറുമോ വീണയിരുന്നും പയനേത് വന്ന് മീട്ടും വരയിൽ ഇസയേത് കുയിൽ കൂവുമോ മഴ നാളിലേ കയൽ നീന്തുമോ സുടും നീരിലേ എനൈ വസന്തകാലം വരുമോ നിലയി മാറുമോ വൈകൈ പെരുകി വരുമോ കുറൈ തീരുമോ വസന്തകാലം വരുമോ